ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൽ ഇന്നത്തെ എപ്പിസോഡ് സാഗറും മാരാറും കൂടി അങ്ങ് എടുത്തു എന്ന് പറയാതെ പറ്റില്ല. കാരണം സാധാരണ ആ ഒരു ടാസ്കിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പഞ്ഞി വാരിക്കെട്ടി അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ ബോറനൊരു ഗെയിമായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലക്ഷറി ടാസ്ക്കാണ്, ലക്ഷറി പോയിൻറ്റ്സ് പോകും. പല സന്ദർഭങ്ങളിൽ ഇതുപോലെ തീരെ ലക്ഷറി പോയിൻറ്റ്സ് ഇല്ലാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് കുറച്ച് എക്സ്ട്രാ പോയിൻറ്റ്സ് കൊടുക്കും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ടാസ്ക് വെറും ബോറാക്കി മാറ്റാതെ ആ ബസർ വെച്ചിരിക്കുന്ന അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഹിന്ദി കണ്ട ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ വളരെ രസകരമായിട്ടും സ്ട്രോങ് ആയിട്ടും ബസർ അടിച്ച് കളിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാഗർ തുടങ്ങി വെച്ച് ഈ കളി മനോഹരമായിരുന്നു. അത്രയും നേരം ഉറങ്ങി യാതൊരു എന്താ പറയുക ചേഞ്ചസും ഇല്ലാതെ ഒരു സാധാരണ കുട്ടികളി പോലെ പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ട്വിസ്റ്റ് ആയത്. ആൾക്കാരുടെ എന്താ പറയുക ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. സാഗർ വളരെ രസകരമായിട്ട് വളരെ കൃത്യമായിട്ട് ഒരു എന്താ പറയുക ആൾക്കാർക്ക് സംസാരിക്കാൻ പുറത്തൊരു ഡിസ്കഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് സാഗർ ഇക്കാര്യം ചെയ്തത്. അത് മാരാർ മൂന്നാമത്തെ ബസർ അടിച്ച് അതങ്ങ് പൂർത്തീകരിച്ചു. തീർച്ചയായിട്ടും മാരാറും സാഗറും കൂടി ഇന്നത്തെ എപ്പിസോഡ് തൂക്കി എന്ന് തന്നെ പറയാം. ശരിക്കും സാഗർ ആദ്യം മുതൽ തന്നെ ഒരു കണ്ടൻറ് ക്രിയേറ്ററാണ് മാരാറെപ്പോലെ തന്നെ. പക്ഷെ പലപ്പോഴും സാഗറിനൊരു പി ആറിൻ്റെ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ ഒരു മാസമായിട്ടുള്ള മറ്റ് യൂട്യൂബേഴ്സിൻ്റെ സപ്പോർട്ടില്ലാത്തതുകൊണ്ട് സാഗർ ചെയ്യുന്ന ടാസ്കുകൾ സാഗർ ചെയ്യുന്ന സ്ട്രാറ്റജിയൊക്കെ എല്ലാവരും അങ്ങ് മോശമാക്കി മാറ്റുകയും അതേ സ്ട്രാറ്റജി മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് വളരെ ടോപ്പാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് വിഷ്ണു ആ ഒരു ബോക്സ് താഴേക്ക് ഇട്ടപ്പോൾ ഗെയിം ചേഞ്ചറാണ്. പക്ഷേ സാഗർ എന്ത് ചെയ്താലും അത് നെഗറ്റീവായിട്ട് മാത്രമേ ചില ആൾക്കാർ അത് അതിനുവേണ്ടി പോസ്റ്റ് ഇടുകയുള്ളൂ, ചില യൂട്യൂബ് വീഡിയോസ് അതിനുവേണ്ടി വരികയുള്ളൂ. പകരം ഇതേ സംഭവം മാരാറോ അല്ലെങ്കിൽ വിഷ്ണുവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. ഒന്നാലോചിച്ച് നോക്കിയാൽ ഈ ബിഗ് ബോസിൽ റിനോഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെക്കുറിച്ച് ഞാൻ ഇതുവരെ പ്രത്യേകിച്ചൊന്നും സംസാരിച്ച് വീഡിയോ ഇട്ടിട്ടില്ല. കാരണം പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനായിട്ട് റിനോഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് സത്യം. അതായത് ഒരു ന്യൂ ജനറേഷൻ്റെ സപ്പോർട്ടാണ് റിനോഷിന് കിട്ടുന്നത്. അതായത് ഈ റാപ്പും കാര്യങ്ങളും ബിഗ് ബോസിൽ യാതൊരു കോണ്ടൻറ്റും ക്രിയേറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന ആളാണ് റിനോഷ്. റിനോഷിനെക്കാട്ടിലുമൊക്കെ എത്രയോ മേലെ കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സാഗർ. പക്ഷേ ഒരിക്കലും സാഗറിന് ആ രീതിയിലുള്ളൊരു സപ്പോർട്ട് ആരുടെ ഭാഗത്തു നിന്ന് ലഭിക്കാറില്ല. മാരാർ തീർച്ചയായിട്ടും ഒരു കോണ്ടൻറ്റ് ക്രിയേറ്ററാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ മാരാറെ യാതൊരുവിധ സപ്പോർട്ടും എനിക്കില്ല. പക്ഷേ ബിഗ് ബോസ് ഹൗസിലെ ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ തീർച്ചയായിട്ടും മാരാർ എല്ലായിടത്തും തൻ്റെ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ സാഗറാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ സ്റ്റാറായിട്ട് മാറേണ്ടത്. പക്ഷേ ആ അവസരത്തിലും അവസാന നിമിഷത്തിൽ മാരാർ കയറി അതിൻ്റെ ഒരു ചെറിയ സ്ഥാനം അടിച്ചെടുക്കുന്നത് കാണാം. മാരാർ എന്ന പ്ലെയറിന് കൃത്യമായിട്ട് അറിയാം ഇന്നത്തെ എപ്പിസോഡ് സാഗർ തൂക്കിയെന്ന്. അപ്പോൾ തീർച്ചയായും സാഗർ മാത്രം പോയ പോലെ തനിക്കും സ്ഥാനം വേണം. അതിപ്പം ലക്ഷറി പോയിൻ്റ് പോയാലെന്താ എന്ത് പോയാലെന്താ നമുക്ക് ഗെയിമാണ് മുഖ്യം ബിഗിലേ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് മാരാർ. തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ ഒരു എന്താ പറയുക ഒരു ബിഗ് ബോസിന് വേണ്ട ഒരാൾ തന്നെയാണ് മാരാർ. അതിലെ പ്രത്യേകിച്ചും സ്ത്രീവിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കുന്നതൊന്നും ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജീസ് മാരാറിൻ്റെ വേറെ ലെവലാണ്. ആ ഇത്തവണ അത് സാഗറിന് മാത്രമായിട്ട് കൊടുത്തിട്ടില്ല, തനിക്കും ഈ ഒരു ദിവസവും വേണമെന്നുള്ള ആ ഒരു തീരുമാനം തന്നെയാണ് ആ ഒരു മൂന്നാമത്തെ ബസറടിച്ച് അത്രയും ലക്ഷറി പോയിൻറ്റ്സ് കളയാൻ വേണ്ടി മാരാരെ പ്രേരിപ്പിച്ചതും. തെറ്റല്ല, നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് സാഗറും അതേപോലെ തന്നെ മാരാറും. ഇവർ രണ്ടുപേരും ഫൈനലിൽ എത്തേണ്ടവരാണ്. പക്ഷേ ഇപ്പോഴുള്ള ചില പി ആർ വർക്കേഴ്സ് കാരണം സാഗറിന് പലപ്പോഴും സാഗർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് യാതൊരു ഹൈപ്പും ലഭിക്കാറില്ല. പലപ്പോഴും ഇൻസൾട്ടും അതുപോലെ തന്നെ ഡീഗ്രേഡിങ്ങും മാത്രമാണ് സാഗറിന് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രേക്ഷകർ കൃത്യമായിട്ട് ചിന്തിച്ച് ആക്റ്റീവായി നിൽക്കുന്നവരും ആദ്യം മുതൽ കോണ്ടൻറ്റ് നൽകി മുന്നേറുന്നവരുമായിട്ടുള്ള മത്സരാർത്ഥികളെ വോട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
പ്രധാനമായിട്ടും എവിടെയും തൻ്റെ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താത്ത റിനോഷിനെ പോലുള്ളവർക്കൊക്കെ വളരെ വലിയ സപ്പോർട്ടാണ് കിട്ടുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, റിനോഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി മാത്രമാണ് അവിടെയുണ്ട്, സാഗറില്ല, മാരാറില്ല. എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്നേ പൂട്ടിപ്പോയനെ. അതുകൊണ്ട് എല്ലാവരും ചിന്തിച്ച് വോട്ട് ചെയ്യുക.